വേണ്ട മോളെ, പാക്കറ്റ് പാൽ ഒറിജിനൽ അല്ല. അതിന്റെ കവറിന് മുകളിൽ തന്നെയുണ്ട് സ്റ്റാൻഡേർഡൈസ്ഡ് മിൽക്ക്, ടോൺഡ് മിൽക്ക് എന്നൊക്കെ. കവറിന് മുകളിൽ ടോൺഡ് മിൽക്ക് എന്ന് കണ്ടിട്ടാണോ പാക്കറ്റ് പാല് വാങ്ങാത്തത്? അതെ സാർ, അത് തന്നെ കാരണം. സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുന്നതും കേട്ടു. സുഹൃത്തെ, ഉപഭോക്താക്കൾ പാല് വാങ്ങുമ്പോൾ ലഭിച്ചിരിക്കേണ്ട പോഷകങ്ങൾ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. സ്വാഭാവിക പാലിൽ ഇത് പരിശോധിച്ച് കുറവാണെന്ന് കണ്ടാൽ ഈ പോഷകങ്ങൾ പാലിൽ നിന്നു തന്നെയുണ്ടാക്കുന്ന പാൽപ്പൊടി, പാൽ ക്രീം മുതലായവ ചേർത്ത് ക്രമീകരിച്ചിരിക്കണം. ഇതിനെയാണ് സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുക. അങ്ങനെ പാലിൽ നിന്നു തന്നെയുള്ള പോഷകങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പാലിനെ ടോൺഡ് മിൽക്ക്, സ്റ്റാൻഡേർഡൈസ്ഡ് മിൽക്ക്, ഫുൾ ക്രീം പാൽ എന്നിങ്ങനെ ഫുഡ് സേഫ്റ്റി നിയമത്തിൽ പറയുന്ന പേരിൽ മാത്രമേ അവതരിപ്പിക്കാൻ പാടുള്ളൂ. പശുവിൻ പാൽ, എരുമപ്പാൽ എന്നിങ്ങനെ വിളിച്ചുകൂടാ. വിപണിയിൽ പാക്കറ്റ് പാൽ വിൽക്കുന്ന ദേശീയ സഹകരണ ബ്രാൻഡുകളും സർക്കാർ ബ്രാൻഡുകളും സ്വകാര്യ ബ്രാൻഡുകളും എല്ലാം ചെയ്യുന്നത് ഇതുതന്നെയാണ്.